മലയാളമിലേക്കും ഞാൻ ഇന്നൊരു കുബൂസ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു മയണൈസും തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ കുബൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നോൺ വെജിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. പരിപ്പ് കറിയും ചിക്കൻ പീസസും മയണൈസും കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. കുബൂസ് തയ്യാറാക്കുന്നതിന് ഞാൻ 1/2 കപ്പ് മൈദയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ കുറച്ച് ഈസ്റ്റും കുറച്ച് ഉപ്പും 1 ഗ്ലാസ് പാലും ചേർത്ത് നന്നായി 3 മണിക്കൂർ മുമ്പ് കുഴച്ച് വയ്ക്കണം. 3 മണിക്കൂർ നന്നായി മൂടി വെച്ചാൽ നല്ലവണ്ണം പൊന്തി വരുന്നതാണ്. ഇങ്ങനെ തയ്യാറാക്കിയ മാവാണിത്. ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് മൈദ ഇട്ട് നമുക്ക് പരത്തിയെടുക്കാം. ചൂടായ പാനിൽ വെച്ച് 2 പ്രാവശ്യം മറിച്ചിടുമ്പോഴേക്കും നല്ലവണ്ണം പൊന്തി വരുന്നതാണ്. നല്ല സോഫ്റ്റായ കുബൂസാണ് തയ്യാറാവുന്നത്. നമുക്ക് ഷവർമ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാം. നോൺ വെജിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുബൂസിൻ്റെ കൂടെ കഴിക്കാനുള്ള മയണൈസ് തന്നെ തയ്യാറാക്കുന്നത്. ഞാൻ 2 മുട്ടയും 5 അല്ലി വെളുത്തുള്ളിയും കുറച്ച് വിനാഗിരിയും ചേർത്ത് ഉപ്പും ചേർത്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറേ നേരം ഗ്രൈൻഡ് ചെയ്യാൻ പാടില്ല, വെള്ളം പോലെ ആവും. അതിനുശേഷം ഇതിൻ്റെ കൂടെ കഴിക്കാൻ കുറച്ച് ചിക്കൻ പീസസ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. മൂന്നും കൂടിയായാൽ സൂപ്പർ ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.